എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേഗത്തിൻ്റെ കണക്ക് എന്ന പാഠമാണ്. ഉള്ളടക്കം: ഇന്ന് നമ്മൾ വേഗത്തിനെക്കുറിച്ചും ശരാശരി വേഗം എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചും പഠിക്കും. നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഏറ്റവും വേഗമുള്ളയാളെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒരു 100 മീറ്റർ ഓട്ടമത്സരം നടത്തിയാൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് 100 മീറ്റർ സഞ്ചരിക്കുന്ന ആളാണ് ഏറ്റവും വേഗമുള്ളയാൾ. ഇത് ഒരു നിശ്ചിത ദൂരത്തിൻ്റെ കാര്യം. ഇനി ഒരു നിശ്ചിത സമയത്തേക്ക് എല്ലാവരും ഓടിയാലോ? ഏറ്റവും കൂടുതൽ ദൂരം ആ നിശ്ചിത സമയത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കായിരിക്കും ഏറ്റവും വേഗം. ഇപ്പോൾ നമുക്ക് മനസ്സിലായത് ദൂരം, സമയം, വേഗം ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ്. ഒരാളുടെ ശരാശരി വേഗം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിന് ഒരു സമവാക്യം ഉണ്ടാക്കി നോക്കിയാലോ. ശരാശരി വേഗം, ശരാശരി വേഗത്തെ കണ്ടുപിടിക്കാൻ ഉള്ള സമവാക്യം ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരാൾ സഞ്ചരിച്ച ദൂരം, അയാൾ ആ ദൂരം സഞ്ചരിക്കാൻ എടുത്ത ആകെ ഉള്ള സമയത്തെ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന മൂല്യമാണ് ശരാശരി വേഗം. ഉദാഹരണത്തിന്, ഒരു തീവണ്ടി 7 മണിക്കൂറിൽ 630 കിലോമീറ്റർ സഞ്ചരിച്ചു എന്ന് വിചാരിക്കും. ഇനി ഒരു കാർ 4 മണിക്കൂറിൽ 320 കിലോമീറ്റർ സഞ്ചരിച്ചു എന്ന് കരുതും. ഇതിൽ ഏതിനാണ് വേഗം കൂടുതൽ? നമ്മൾ പഠിച്ച സമവാക്യം വെച്ച് തീവണ്ടിയുടെ ശരാശരി വേഗം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. തീവണ്ടി ആകെ സഞ്ചരിച്ച ദൂരം 630 കിലോമീറ്റർ, അതിന് ആകെ എടുത്ത സമയം 7 മണിക്കൂർ. അപ്പോൾ തീവണ്ടിയുടെ ശരാശരി വേഗം 630/7, എന്നാൽ 90 കിലോമീറ്റർ/മണിക്കൂർ. ഇനി കാറിൻ്റെ ശരാശരി വേഗം നോക്കാം. കാറ് ആകെ സഞ്ചരിച്ച ദൂരം 320 കിലോമീറ്റർ. കാറിൽ 320 കിലോമീറ്റർ സഞ്ചരിക്കാൻ ആകെ എടുത്ത സമയം 4 മണിക്കൂർ. അപ്പോൾ കാറിൻ്റെ ശരാശരി വേഗം എങ്ങനെ കണ്ടുപിടിക്കും? 320/4, അതായത് 80 കിലോമീറ്റർ/മണിക്കൂർ. അതായത് കാറിൻ്റെ ശരാശരി വേഗം എന്ന് പറയുന്നത് 1 മണിക്കൂറിൽ 80 കിലോമീറ്റർ. ഇതിൽ നമുക്ക് മനസ്സിലാക്കാം തീവണ്ടിക്കാണ് ഇവിടെ വേഗം കൂടുതൽ. ഇനി നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഉച്ചയ്ക്ക് 12 മണിക്ക് കോട്ടയത്തെത്താൻ രാജു കണ്ണൂരിൽ നിന്ന് രാവിലെ 5 മണിക്ക് കാറിൽ പുറപ്പെടുന്നു. കാറിൻ്റെ ശരാശരി വേഗം മണിക്കൂറിൽ 50 കിലോമീറ്ററാണ്. കോട്ടയത്ത് 2 മണിക്കൂർ മുൻപേ എത്തണമെങ്കിൽ കാറിൻ്റെ ശരാശരി വേഗം എത്രയായിരിക്കണം? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോട്ടയത്ത് നിന്നും കണ്ണൂരിലേക്കുള്ള ദൂരം നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ നിന്നും നമുക്ക് രാജുവിന് സഞ്ചരിക്കേണ്ട ദൂരം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. ദൂരം എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ ഇതുവരെ പഠിച്ചത് ശരാശരി വേഗം എന്നത് ദൂരം ബൈ സമയം എന്നാണ്. അപ്പോൾ ദൂരം കണ്ടുപിടിക്കാൻ ശരാശരി വേഗം ഇൻറ്റു സമയം എന്ന് ചെയ്താൽ മതി. അപ്പോൾ ദൂരം എന്നത് 50 കിലോമീറ്റർ/മണിക്കൂർ ഇൻറ്റു 7 മണിക്കൂർ എന്ന് കിട്ടും, അതായത് 350 കിലോമീറ്റർ. ഇനി 2 മണിക്കൂർ നേരത്തെ രാജുവിന് എത്തണം. അപ്പോൾ പുതിയ ശരാശരി വേഗം എത്രയായിരിക്കും? പുതിയ ശരാശരി വേഗം കണ്ടുപിടിക്കാൻ നേരത്തെ കിട്ടിയ ദൂരം ബൈ പുതിയ സമയം ചെയ്താൽ മതി. നേരത്തെ ഉള്ള ദൂരം എന്ന് പറയുന്നത് 350 കിലോമീറ്റർ. പുതിയ സമയം എന്ന് പറയുന്നത് 7 മണിക്കൂറിൽ നിന്ന് 2 മണിക്കൂർ കുറച്ചാൽ കിട്ടുന്ന 5 മണിക്കൂറാണ്. അപ്പോൾ പുതിയ ശരാശരി വേഗം 350/5, അതായത് 70 കിലോമീറ്റർ/മണിക്കൂർ. വേഗത്തിൻ്റെ ശരാശരി ശരാശരി വേഗവും ഒന്നാണോ? നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. ഒരു വാഹനം യാത്രയുടെ ആദ്യത്തെ 80 കിലോമീറ്റർ ശരാശരി 60 കിലോമീറ്റർ/മണിക്കൂർ വേഗത്തിലും അടുത്ത 80 കിലോമീറ്റർ ശരാശരി മണിക്കൂറിൽ 20 കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിച്ചെങ്കിൽ മുഴുവൻ യാത്രയുടെ ശരാശരി വേഗം എത്രയാണ്? മുഴുവൻ യാത്രയുടെ ശരാശരി വേഗം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ആകെ സഞ്ചരിച്ച ദൂരവും ആകെ എടുത്ത സമയവും കണ്ടുപിടിക്കണം. ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 80+80, അതായത് 160 കിലോമീറ്റർ. ഇനി ആദ്യ 80 കിലോമീറ്ററിന് എടുത്ത സമയം കണ്ടുപിടിക്കാൻ ദൂരം ബൈ
ശരാശരി വേഗം ചെയ്താൽ മതി. ദൂരം 80, ആദ്യ പകുതിയിലെ വേഗം 60. അപ്പോൾ 80/60 എന്നത് 4/3 മണിക്കൂർ എന്ന് കിട്ടും. അവസാന 80 കിലോമീറ്ററിന് എടുത്ത സമയം ഇതേപോലെ 80 കിലോമീറ്റർ/മണിക്കൂറിൽ 20 കിലോമീറ്റർ എന്നതെടുത്താൽ 4 മണിക്കൂർ എന്ന് കിട്ടും. അതായത് ആകെ എടുത്ത സമയം 4+4/3 മണിക്കൂറാണ്. ഇനി നമുക്ക് മുഴുവൻ യാത്രയുടെ ശരാശരി വേഗം നോക്കാം. ശരാശരി വേഗം എന്നത് ആകെ സഞ്ചരിച്ച ദൂരം 160 കിലോമീറ്റർ/ആകെ എടുത്ത സമയം 4+4/3. ഇത് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നത് മണിക്കൂറിൽ 30 കിലോമീറ്റർ എന്നാണ്. എന്നാൽ ഇപ്പം കഴിഞ്ഞ ചോദ്യത്തിൽ തന്നിരിക്കുന്ന വേഗങ്ങൾ, അതായത് 60, 20 എന്ന ഈ വേഗങ്ങളുടെ ശരാശരി എടുത്താൽ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ? വേഗങ്ങളുടെ ശരാശരി കണ്ടുപിടിക്കാൻ നമുക്കറിയാം 60ൻ്റെയും 20ൻ്റെയും ആകെ തുക എടുത്ത് അതിനെ 2 വെച്ച് ഹരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 40 കിലോമീറ്റർ/മണിക്കൂർ എന്നാണ്. പക്ഷേ ഈ ഉത്തരമല്ല ശരാശരി വേഗം എന്ന് പറയുന്നത്. അതായത് ശരാശരി വേഗവും വേഗങ്ങളുടെ ശരാശരിയും രണ്ടും രണ്ടാണ്. രമ്യ തൻ്റെ കൂട്ടുകാരിയെ കാണാൻ കൊച്ചിയിലേക്ക് പോയി. ബസ്സിലാണ് യാത്ര. ബസ്സിൻ്റെ ശരാശരി വേഗം മണിക്കൂറിൽ 30 കിലോമീറ്ററാണ്. തിരിച്ചു വന്നത് പക്ഷേ കാറിലായിരുന്നു. കാറിൻ്റെ ശരാശരി വേഗം മണിക്കൂറിൽ 45 കിലോമീറ്റർ. അങ്ങനെയെങ്കിൽ ആകെ യാത്രയുടെ ശരാശരി വേഗം എത്രയാണ്? ഇത്തരം സന്ദർഭങ്ങളിൽ ദൂരം ഏതെടുത്താലും ശരാശരി വേഗത്തിൽ മാറ്റം വരില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ചോദ്യത്തിൽ ദൂരം എത്രയാണെന്ന് തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ദൂരം തത്കാലം 90 കിലോമീറ്റർ ആണെന്നും കരുതാം. ഇവിടെ ഏത് സംഖ്യ എടുത്താലും ഉത്തരത്തിൽ മാറ്റം വരില്ല. അപ്പോൾ 90 കിലോമീറ്റർ എന്ന ദൂരം എടുത്താൽ ആകെ ദൂരം എന്ന് പറയുന്നത് 90+90, അതായത് 180 കിലോമീറ്റർ. ഇനി ആദ്യ യാത്രയുടെ സമയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ആദ്യ യാത്രയുടെ സമയം എന്ന് പറയുന്നത് 90/30, അതായത് 90 എന്ന് പറയുന്നത് ആദ്യ യാത്രയുടെ ദൂരം ബൈ 30 എന്ന് പറയുന്നത് ആദ്യ യാത്രയിലെ ശരാശരി വേഗം. അപ്പോൾ സമയം എന്നത് 3 മണിക്കൂർ എന്ന് കിട്ടും. മടക്ക യാത്രയുടെ സമയം വേഗം ദൂരം ബൈ വേഗം എന്ന് ചെയ്താൽ 90/45, അതായത് 2 മണിക്കൂർ എന്ന് കിട്ടും. അതായത് ആകെ 5 മണിക്കൂറാണ് യാത്രയുടെ സമയം. അപ്പോൾ മുഴുവൻ യാത്രയുടെ ശരാശരി വേഗം എത്രയാണ്? ആകെ സഞ്ചരിച്ച ദൂരം 180/ആകെ എടുത്ത സമയം 5, അതായത് 180/5 36 കിലോമീറ്റർ/മണിക്കൂർ എന്ന് കിട്ടും. ഇനി ഒരു കാർ 36 കിലോമീറ്റർ/മണിക്കൂർ ശരാശരി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് തന്നിട്ടുള്ളത് മണിക്കൂറിൽ 36 കിലോമീറ്റർ എന്ന രീതിയിലാണ് തന്നേക്കുന്നത്. ഇനി ഈ കാർ ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? നമുക്കറിയാം 1 കിലോമീറ്റർ എന്ന് പറയുന്നത് എത്ര മീറ്ററാണ്? 1000 മീറ്റർ. 1 മണിക്കൂർ എന്ന് പറയുന്നത് 60 മിനിറ്റ്. 1 മിനിറ്റ് എന്ന് പറയുന്നത് 60 സെക്കൻഡ്. അതായത് 1 മണിക്കൂർ എന്ന് പറയുന്നത് 60×60 3600 സെക്കൻഡ്. അപ്പോൾ വേഗത്തെ നമുക്ക് 36 കിലോമീറ്റർ/മണിക്കൂർ എന്ന് എഴുതുന്നതിന് പകരം 36×1000 മീറ്റർ/1 മണിക്കൂറിനെ നമുക്ക് 3600 സെക്കൻഡ് എന്ന് എഴുതാം. അപ്പോൾ 36,000/3600 എത്രയാണ്? 10. അപ്പോൾ 36 കിലോമീറ്റർ/മണിക്കൂർ എന്നതിനെ നമുക്ക് 10 മീറ്റർ/സെക്കൻഡ് എന്നതിലോട്ട് മാറ്റാം. ഇങ്ങനെയാണ് നമ്മൾ ഈ കാർ ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും എന്ന് കണ്ടുപിടിക്കുന്നത്. ഇന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് നോക്കാം. ദൂരം, സമയം, വേഗം എന്നിവയുടെ പരസ്പര ബന്ധം നമ്മൾ പഠിച്ചു. സഞ്ചരിച്ച ദൂരം, ആകെ സഞ്ചരിച്ച ദൂരം എന്നതിനെ ആ ദൂരം സഞ്ചരിക്കാനെടുത്ത ആകെ സമയം എന്നതുകൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതിനെയാണ് ശരാശരി വേഗം എന്ന് വിളിക്കുന്നത്. ശരാശരി വേഗം എന്ന ആശയം ജീവിത സന്ദർഭങ്ങളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നും നമ്മൾ പല ഉദാഹരണങ്ങളിലൂടെ നോക്കി. ഇനി നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് പദങ്ങൾ പഠിച്ചാലോ? നിത്യജീവിതത്തിൽ ആവശ്യം വരുന്ന കുറച്ച് ഇംഗ്ലീഷ് പദങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. യാത്ര അല്ലെങ്കിൽ സഞ്ചാരം എന്നതിൻ്റെ ഇംഗ്ലീഷ് പദമാണ് ട്രാവൽ, TRAVEL. ഇനി
രണ്ടാമത്തെ വാക്ക് വാഹനം എന്നതിൻ്റെ ഇംഗ്ലീഷ് പദമാണ് വെഹിക്കിൾ. VEHIFLE വെഹിക്കിൾ. മൂന്നാമത്തെ വാക്ക് ആരംഭം. ആരംഭത്തിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ബിഗിനിങ്. BEGINNING ബിഗിനിങ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതൽ അറിവ് നേടുന്ന വീഡിയോകളുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. താങ്ക് യു.